നിങ്ങൾ നല്ലവനായിരുന്നെങ്കിൽ നമ്മളെ കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ എന്റെ അടുത്ത് പറഞ്ഞിരുന്നു. പറയായിരുന്നു, പക്ഷെ അതിന് ഉരുണ്ട കളിക്കണ്ട. നിങ്ങൾ ഏത് സമയത്താണ് പ്രേമിച്ചെന്നാണ് ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത്. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറയത്തില്ലേ, ആ നിങ്ങളെ കൂടെയാണ് ഞാൻ കണ്ടത്. സത്യം പറയല്ലോ, നിങ്ങളെ കാണുമ്പോ എനിക്ക് തന്നെ ഭയങ്കര ഒരു അഭിമാനം തോന്നാറുണ്ട്. അതെങ്ങനെയാണ് ഈ പ്രേമിച്ചുകൊണ്ട് നടന്നപ്പോൾ ആ ഒരു ലവ് ഉണ്ടല്ലോ, അത് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തോണ്ട് പോണത്? നമ്മൾ ഇഷ്ടംപോലെ അടിയൊക്കെ കൂടും, അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് സോൾവ് ആവും. അവൻ നിന്റെ കാലില് വീണ് കരഞ്ഞു വിളിക്കുമെന്നങ്ങ് പറ. എന്തൊക്കെയാണ് ചെയ്യണേന്ന് ആരൊക്കെ അറിഞ്ഞൂടാ. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങളൊക്കെ കാണിക്കും, അത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പം പിന്നെ ഞാൻ രണ്ട് ദിവസത്തേക്ക് അങ്ങ് മിണ്ടൂല. മിണ്ടായിരിക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരന് ഭയങ്കര വിഷമമാണ്. അത് കാണുമ്പോൾ എനിക്ക് പാവം തോന്നും. പിന്നെ നിങ്ങളെ പ്രേമിച്ചിടന്നപ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ, ശർക്കര എറുമ്പിനെയും കണക്ക് ഇരിക്കുമായിരുന്നു. കുറേ കഴിയുമ്പോഴത്തേക്ക് രണ്ടും രണ്ട് കോണി കിടക്കും, പിറ്റേ നോക്കുമ്പോഴത്തേക്ക് പിന്നെ നിങ്ങളെ ശർക്കരയുടെ കണക്ക് ഇരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് നടക്കണമെന്ന് ആരൊക്കെ അറിഞ്ഞുകൂട. പറയാനെനിക്ക് ഇഷ്ടം പോലെ പറയാനുണ്ട്. പിന്നെ ഞാൻ മിണ്ടാതിരുന്നുണ്ടല്ലോ, ഭയങ്കര പ്രണയ നൈരാശ്യമുണ്ട്. പിന്നെ കവിതയോട് കവിത. കവിതയാ? ഏ, ഇത്രയും വർഷമായിട്ട് ഞായറാഴ്ച അവൻ കവിത എഴുതണേന്ന് കണ്ടിട്ടില്ലല്ലോ. നല്ല സൂപ്പറായിട്ട് എഴുതും. ഞാൻ വായിച്ചു തരാം. ഓ, അത് വേണ്ടടി, നിനക്ക് വേണ്ടിയിട്ട് അവൻ ആശിച്ച് മോഹിച്ച് എഴുതന്ന കവിതയല്ലേ, അത് ഞാൻ കേട്ടാ ശരിയാവൂല. നീ ചുമ്മാ ഓവറാക്കി ചളാക്കണ്ട, ഞാൻ വായിച്ചു തരാം. ബിൽഡപ്പൊക്കെ ഭയങ്കര ബിൽഡപ്പ് ആണല്ലോ. കുഴൽവിളി അലനെയ്യും നദി തന്റെ ഹൃദയം പുളകി നിറയുകയായി, സുരഫിലമാകും സുന്ദര സന്ധ്യ. പനിനീർ മഴയിൽ കുതിരുമ്പോൾ അടുത്ത വരിയാണ് സൂപ്പർ. അഴകായി അരികിൽ വരുമോ. എന്തൊരു കവിതയാണ്. സുരഫിലമാകും സുന്ദര സന്ധ്യ, പനിനീർ മഴയിൽ കുളിരുമ്പോൾ അഴകായി അരികിൽ വരുമോ. എന്തടേ നീ ഞെട്ടിയത്, ഇത് ആദ്യമൻ സിനിമയിലെ പാട്ടാണ്. ഇനി അടുത്ത കവിത വായിച്ചാണ്. കടലല പോലും ആയിരം വെണ്ണൂര കൈകളാൽ കരയെ തേടുമ്പോ നിന്നെയും തേടി നിൻ വഴിത്താരയിൽ നീറും മനമോടെ ഞാൻ നിൽപ്പോ. ചിറകടിച്ചേരുമൻ ചിത്രപ്രതീക്ഷകൾ കനലായി എരിഞ്ഞടങ്ങുന്നു. നീയില്ലെങ്കിൽ നിന്നോർമകളില്ലെങ്കിൽ സ്വപ്നങ്ങളില്ലാതെയാകും ഞാനൊരു പാഴ്മരുഭൂമിയാകും. ഓ, കവിത എഴുതി വെച്ചേക്കണമല്ലോ. കവിത ഇതൊക്കെ വെറും സിനിമാ പാട്ടാണ്. നീ സിനിമാ പാട്ടൊന്നും കേൾക്കാത്തതിന് അവൻ കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവ ഇത്രയും നാളെ നിന്നെ പറ്റിക്കായിരുന്നു. നിങ്ങക്ക് കവിത എഴുതാറിയാമോ? ഇല്ലേ, കവിത എന്ന് എഴുതാറിയാം. എനിക്ക് നിന്നെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ. ആരും എഴുതിയ സിനിമാ പാട്ടിനെ എടുത്തോണ്ട് വന്നിട്ട് സ്വന്തമായിട്ട് കവിത എഴുതിയെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചല്ലേ. എന്തിനാ എന്റോട് കള്ളം പറഞ്ഞത്? തെറ്റ്, ക്ഷമിക്ക്. നിങ്ങൾ നല്ലവനായിരുന്നെങ്കിൽ നമ്മളെ കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ എന്റെ അടുത്ത് പറഞ്ഞിരുന്നു. പറയായിരുന്നു, പക്ഷെ അതിന് ഉരുണ്ട കളിക്കണ്ട. നിങ്ങളെ ഏത് സമയത്താണ് പ്രേമിച്ചെന്നാണ് ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത്. അങ്ങനെയൊന്നും പറയലേടി. അന്ന് ഞാൻ നിന്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ തിരിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് എന്റെ ആ ഒരു ഫീലിംഗ് പറഞ്ഞാൽ മനസ്സിലാവൂല. ഞാൻ ആകാശത്ത് പറന്ന് നടന്ന പോലെയായിരുന്നു. ആ ഫീലിംഗ് എൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ വേണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ആ ഫീലിംഗ് നിലനിർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞാലാ, കള്ളം പറയുന്നത് തെറ്റാണോ എന്ന് പലതവണ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ അത് തെറ്റല്ല എന്ന് എൻ്റെ മനസ്സ് കുറേ തവണ പറഞ്ഞു. അപ്പോഴൊക്കെ നീ ഓരോ തവണ വഴക്കിട്ടിട്ട് പോകുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ടെൻഷനാണ്. നീ എന്നെ വിട്ടിട്ട് പോവോ, എന്നെ വിട്ടിട്ട് പോവോ. അപ്പോൾ നിന്നെ എത്രയും പെട്ടെന്ന് സമാധാനിപ്പിക്കാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടാണെന്ന് നോക്കുമായിരുന്നു. എനിക്ക് കവിത എഴുതാനെന്ന് പറഞ്ഞുകൂടാ, അതാണ് ഞാൻ പിന്നെ സിനിമ പാട്ട് എഴുതി തന്നത്. നിനക്കതിനെ മനസ്സിലായില്ല, ഞാനത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടങ്ങ് പോയി. ഞാൻ ചെയ്ത തെറ്റിനേ കൈതപ്പുറത്തിൻ്റെ അടുത്തും ഗിരീഷ് പുത്തഞ്ചേരിയുടെ അടുത്തും അങ്ങനെ എത്ര എത്ര പേരെടുത്താണെന്ന് അറിയാമോ ഡെയിലി ഞാൻ മാപ്പ് വയ്ക്കുന്നത്. കണ്ടില്ല, എത്ര നിഷ്കളങ്കമായിട്ടാണ് നീ ഇങ്ങനെ ചോദിച്ചത്. നിനക്കൊക്കെ എന്തിനടി കവിത? അയ്യോ, അങ്ങനെയല്ല. നിനക്ക് എന്തിനടി കവിത? നീ തന്നെയല്ലേ കവിത.